ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആദീസ് വേൾഡ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയൊരു റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇതുവരെ ആരും ട്രൈ ചെയ്യാത്ത ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ട ഫ്രൈ ആണ്. നിങ്ങൾ ആരും ഇതുവരെ ഇങ്ങനെ ഒരു വെണ്ട ഫ്രൈ കഴിച്ചില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. അത്രയ്ക്കും ടേസ്റ്റാണ്, വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ റെസിപ്പിയിലോട്ട് പോയാലോ. അതിന് വേണ്ടി ഞാനിവിടെ ഇത്രയും വെണ്ടയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെണ്ട എടുക്കാവുന്നതാണ്. വെണ്ടയെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനി വേണ്ട നമുക്കൊന്ന് മുറിച്ച് കൊടുക്കാം. അതിന് രണ്ട് ഭാഗവും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ് നടുവേ ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മുറിച്ച ഭാഗമുണ്ടല്ലോ, അത് 4 കഷ്ണങ്ങളാക്കി നമ്മൾ മുറിച്ച് മാറ്റേണ്ടതാണ്. എല്ലാ വെണ്ടയും നമ്മൾ ഇതുപോലെ മുറിച്ച് ഓരോന്നും 4 കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റി കൊടുക്കണം. നമ്മൾ ഇതേ രീതിയിലൊക്കെ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തൊക്കെ എടുക്കുമ്പോൾ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. നമ്മളങ്ങനെ ഭംഗിയിൽ ഫ്രൈ ചെയ്ത് വെച്ചാൽ കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാവരും അതൊന്ന് കഴിച്ചു പോവുകയും ചെയ്യും. എല്ലാ വെണ്ടയും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തൊന്ന് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് ഇതിന് വേണ്ടി മസാല നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ എരിവ് അനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ 1 ടീസ്പൂണേ മുളക് പൊടി എടുത്തിട്ടുള്ളൂ. കൂടാതെ ഇതിലോട്ട് 2 ടീസ്പൂൺ കടലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ട് 1 ടീസ്പൂൺ കടലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കടലപ്പൊടിയും അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഫ്രൈക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ലഭിക്കുന്നതാണ്. ഇനി ഇതിലോട്ട് ആവശ്യമായ ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഇത്രയും മതിയാകും. നമ്മൾ കുറച്ച് വെണ്ടയല്ലേ ഫ്രൈ ചെയ്യുന്നുള്ളൂ, അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. ഇനി ഇതിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന വെണ്ട ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതുപോലെ നമ്മൾ 15 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ മാത്രമേ ഇതിന് അതിൻ്റേതായൊക്കെ ടേസ്റ്റൊക്കെ ലഭിക്കത്തുള്ളൂ. ആ സമയം കൊണ്ട് വെണ്ടയിലോട്ട് എല്ലാ മസാലകളും പിടിക്കുന്നതാണ്. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കാൻ മറന്നു, അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ച് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ ഇതുപോലൊരു പാത്രം എടുത്ത് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ വെളിച്ചെണ്ണയെ പൊരിച്ചെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത് സൺഫ്ലവർ ഓയിൽ പൊരിച്ചെടുക്കുമ്പോഴാണ്. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ വെണ്ട അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ തയ്യാറാക്കിയിട്ടുള്ള വെണ്ട ഒറ്റ ടൈമിൽ വറുക്കാനുള്ള വെണ്ടയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടയൊക്കെ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും നമ്മൾ മീഡിയത്തിൽ വെച്ചിരിക്കണം. അല്ലെങ്കിൽ അങ്ങ് വെറുതെ പെട്ടെന്ന് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. അതിൻ്റേതായ ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. ഭാഗം നന്നായി ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഭാഗം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നന്നായി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെണ്ട ഏകദേശം 2 ഭാഗവും ഒരുപോലെ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ വെണ്ട കഴിക്കാൻ മടി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് വെണ്ട ഫ്രൈ ചെയ്ത് കൊടുത്ത് നോക്കൂ. വെറുതെ കഴിക്കാനും ചോറിനൊപ്പം കഴിക്കാനും ഈ വെണ്ട ഫ്രൈ വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ നമ്മുടെ വെണ്ട നല്ലതുപോലെ അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ നിറവും മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ വെണ്ട ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. വെണ്ട ഫ്രൈ വെറുതെയൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഈ റെസിപ്പി വളരെ ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തേക്കൂ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.